മടത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാത്തിന് ഇന്ന് ഒരു സ്വീറ്റ് ഐറ്റം തന്നെ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ഐറ്റം തന്നെയാണ് ഇന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ നല്ല ഫ്രഷ് ചീര നിൽക്കുന്നുണ്ട്, ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ കിടന്നപ്പോൾ ആലോചിച്ചു, കൂട്ടാനും പേരൊക്കെ ചീര കൊണ്ടുണ്ടാക്കി, നമുക്ക് എന്തുകൊണ്ട് പുഡിങ്ങിൽ ചീര ഉൾപ്പെടുത്തിക്കൂടാ, നോക്കാലോ. എന്തായാലും വലിയ മോശമാനൊന്നും വഴിയില്ല, അങ്ങനെ ഒന്ന് വെറുതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ആലോചന വന്നതാണ്. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കി നോക്കി. യൂട്യൂബിലൊക്കെ ഇടുന്നതല്ലേ, ശരിയാവില്ല നോക്കിയിട്ട് വേണ്ടേ അതിലൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എങ്ങനെയായാലും ചീരയും നാളികേരം വെച്ചിട്ട്, അതായത് ഒരു കോക്കോനട്ട് ചീര പുഡിങ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടല്ലോ. എന്താ സ്വാദം അറിയോ, വല്ലാത്തൊരു സ്വാദ. അത് സാധാരണ ഉണ്ടാക്കുന്ന പുഡിങ്ങുകളെക്കാട്ടിലും സ്വാദ. അപ്പം പിന്നെ ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും ചീര മുറിക്കൊന്നും വല്ലാതെ കൂട്ടില്ലല്ലോ, അങ്ങനത്തെ അബദ്ധമൊന്നും ചെയ്യില്ലല്ലോ. അപ്പം എന്താ വെച്ചാൽ നാളികേരം നല്ലതാ, അതുപോലെ തന്നെ ചീര നല്ലതാ, പിന്നെ കുറച്ച് നമ്മളെന്താ കുറച്ച് ഷുഗറാണ്. അപ്പം ഇതൊക്കെ അവരെ വയറ്റിലേക്ക് ആവും ചെയ്യും. വല്ലാതെ മധുരം ഉണ്ടാച്ചാൽ മതി, നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ലല്ലോ. വളരെ സ്വാദിഷ്ടമായ കോക്കോനട്ട് സ്പിനാച്ച് പുഡിങ് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ നമുക്കിതൊന്നും ഉണ്ടാക്കി നോക്കല്ലേ, കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി നോക്കാം അങ്ങനെ തോന്നട്ടോ, കാരണം അത്രയും എളുപ്പമാണേ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പൊ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ കോക്കോനട്ട് സ്പിനാച്ച് പുഡിങ് ആണ്. അപ്പൊ അതിന് ചീര കണ്ടോ, ചുമന്ന ചീര കണ്ടോ. ഇത് നമ്മളിപ്പോ വെള്ളത്തിൽ വേവിക്കാനിട്ട് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പൊ ഇത് കുറെ ഉണ്ടാ തോന്നും. ഞാനിത് ഒരു പാത്രത്തിൽ ഇതാ ഇല മാത്രം കേട്ടോ, ഇല മാത്രം എടുത്തിട്ടുള്ളൂ, അതങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കപ്പില് ഒരു കാ കപ്പ് കോൺഫ്ലോർ. അപ്പം ഈ കപ്പ് തന്നെയാണ് ഞാൻ നാളികേരത്തിൻ്റെ അളവ് എടുത്തിരിക്കുന്നത്. ഈ കപ്പിൽ നല്ലോണം ഇങ്ങനെ എന്താ പറയുക, അമർത്തി വെച്ചിട്ടേ പറയില്ലേ, അമർത്തി വെച്ചിട്ട് നാളികേരം രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം രണ്ട് കപ്പ്. അത് ഒരു തേങ്ങ ഒരു വലിയ തേങ്ങ ഉണ്ടായിരുന്നു, അതെടുത്തതാണ്. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ നമുക്ക്. പിന്നെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ നാളികേരം നന്നായിട്ട് മിക്സിയിൽ അടിക്കണം. അപ്പം നിങ്ങൾ ആദ്യം നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം വേണം വേറെ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതുപോലെ ഈ ഒരു കപ്പിൽ എനിക്ക് തോന്നുന്നു നാളികേരത്തിൻ്റെ മുകളിൽ വരെ വെള്ളം നിൽക്കണം. ഒരു മൂന്ന് കപ്പ് വെള്ളം എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. അത് ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഈ പാനിൽ മുക്കാ ഗ്ലാസ് കഷ്ടി ചെറിയ ഗ്ലാസ്സിൽ കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കൊളുത്തി. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചീര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചീര വല്ലാതെ കടന്ന് വേവൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് മിക്സിയിൽ അടിക്കാനുള്ളതാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇത് വല്ലാതെ വേവൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചീര ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നാളികേരം അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഒരു ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സില്ലേ, എൻ്റെ സാധാരണ കണക്കുള്ള ഗ്ലാസ്, ഈ ഗ്ലാസ്സിൽ വലിയ ഗ്ലാസ്സിൽ ഒരു പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി കറക്കിയാൽ മതി കേട്ടോ. ഒന്ന് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും അതിലേക്ക് ഒരു മുക്കാ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അരിപ്പയെ കൂടെ അരിച്ചെടുക്കണം കേട്ടോ. നമുക്കിതൊന്നും കൂടി നന്നായിട്ട് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇപ്പം കണ്ടോ ഞാൻ നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പാത്രത്തിലുണ്ടോ, രണ്ട് പാത്രത്തിലേക്കുണ്ടോ, കുറച്ച് നല്ലോണം വെള്ളം കൂട്ടിയിട്ട് തന്നെ നമുക്ക് അടിക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് കുറുക്കാനുള്ളതാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മളൊരു അരിപ്പയെ കൂടെ അരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം കുറച്ച് വെള്ളത്തോടെ തന്നെയാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഒന്നാം പാലോ രണ്ടാം പാലോ പറഞ്ഞ് പിഴിഞ്ഞെടുക്കുമെന്ന് വേണ്ട കേട്ടോ, വെറുതെ മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചെടുത്താൽ മതി. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ കോൺഫ്ലോർ എടുത്തിരുന്നില്ലേ, എടുത്ത് വെച്ചിട്ടില്ലേ, ഒരു കാൽ കപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട്
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ വെച്ചാൽ മതി. നമുക്ക് പിന്നത്തേക്ക് മതി, ആദ്യം തന്നെ ഇതെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കണ്ടാൽ ഞാൻ കോൺഫ്ലോർ നന്നായിട്ട് കുറച്ച് നാളികേരത്തിൻ്റെ നമ്മളിപ്പോൾ അടിച്ചു വെച്ചതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ചീര ചെറിയൊരു മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. ചീര നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നമ്മുടെ ചീര റെഡിയായിട്ടുണ്ട്. ഞാനൊരു നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യോടെ കാണുന്നുണ്ട്. ഇപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. നിങ്ങൾ അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ നാളികേരപ്പാലില്ലേ, അത് ആദ്യം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഞ്ചസാര, നമുക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ചിട്ട് കേട്ടോ. ഞാനിപ്പോൾ കഷ്ടി ഒരു മുക്കാ കപ്പ് പഞ്ചസാര അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഇതിൽ ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് വരട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഏത് പാത്രത്തിലാണ് സെറ്റാക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് ബട്ടർ ആയാലും വേണ്ടില്ല, നെയ്യായാലും വേണ്ടില്ല, ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസൻസ് കേട്ടോ, വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചീര, നമ്മൾ ചീരയുടെ വെള്ളമല്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിള വരാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മൾ കോൺഫ്ലോർ കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം, കാരണം കട്ടയാവാൻ പാടില്ല കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഇളക്കിയും കൊണ്ടേ ഇരിക്കുക. എന്നിട്ട് ഇതൊരു നല്ല നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പാകം ആവണം വരെ ഗ്യാസ് സിമ്മിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ഇളക്കിയും കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഈ സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ചും കൂടി മധുരമാവാം. അപ്പം ഞാനത് മുഴുവനും അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. വിചാരിച്ചതിനെക്കാട്ടിലും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ബാക്കി ഉണ്ടായതില്ല, പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് നമുക്ക് കുറുക്കി കുറുക്കി കൊണ്ടുവരാം കേട്ടോ. ഇപ്പം കേട്ടോ, ഈ ഒരു പരിവായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം ഇത് ഭയങ്കര അടികട്ടുള്ള പാത്രമാണ്. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നതിന് ശേഷം മതി കേട്ടോ മറ്റേ പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ നമ്മുടെ ഞാൻ നെയ്യ് കേട്ടോ പറ്റിയ നെയ്യ് പറ്റിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് അടച്ച് വെക്കണം കേട്ടോ അത്. എന്നിട്ട് ഫ്രീസറിലൊന്നും വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ചീര നിങ്ങൾ പകുതിയും പകുതി എടുക്കുകയെന്ന് വിചാരിക്കും. ഇപ്പോൾ പകുതി ചീരയും അതുപോലെ തന്നെ പകുതി നാളികേരം എടുക്കുക വെച്ചാൽ നല്ല ചുവപ്പ് കളർ വരും കേട്ടോ. ഇതിപ്പോൾ അധികം നാളികേരമാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളർ വന്നിരിക്കുന്നത്. ഒരു രണ്ട് മണിക്കൂറായിട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സോഫ്റ്റ്നെസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇത്രയും സോഫ്റ്റാണത്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പറയുന്ന മാതിരിയാണ്. അപ്പം ഇതെന്താ വെച്ചാൽ നമ്മൾ ഏത് പാത്രത്തിലാണ് വെക്കണം ആ പാത്രത്തിൻ്റെ ഒരു ഷേപ്പാവും കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി നല്ല ഡിസൈനൊക്കെ ഉള്ള പാത്രത്തിൽ വെച്ചാൽ ആ ഷേപ്പ് കിട്ടും. ഞാനെന്തായാലും ഇതേമാതിരി ഒരു പാത്രത്തിലാണ് വെച്ചിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോക്കനട്ട് സ്പിനാച്ച് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പുഡിങ് നമ്മൾ സാധാരണ സ്പൂൺ കൊണ്ടാണ് എടുത്ത് കഴിക്കുക, അല്ലാതെ കേക്ക് കട്ട് ചെയ്യണ മാതിരി കത്തി കൊണ്ടൊന്നും കട്ട് ചെയ്യുമൊന്നുമില്ല കേട്ടോ. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട് സ്വാദുണ്ടോ കണ്ടോ. നല്ല സോഫ്റ്റാണ്, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞാനൊന്ന് കഴിച്ചാ വിട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. അതോടുകൂടിയിട്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കിടിലൻ സ്വീറ്റ് ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.